ഹായ് ഹലോ, എൻ്റെ പേര് സിംസി. നമ്മുടെയൊക്കെ ജീവിതത്തിലെ നാം ഒരിക്കലും നഷ്ടപ്പെടുത്താൻ പാടില്ലാത്ത ഒന്നാണ് ആരോഗ്യം. ആരോഗ്യത്തിന്റെ കാര്യത്തിൽ എൻ്റെ റോൾ മോഡല് എൻ്റെ ഹസ്ബൻഡ് തന്നെയാണ്. പുള്ളിയുടെ ആരോഗ്യത്തിന്റെ രഹസ്യമൊക്കെ എനിക്കറിയാം. അത് ഞാൻ ഇവിടെ വന്ന് പറഞ്ഞാലും പുള്ളിക്ക് എന്നോട് ദേഷ്യമൊന്നും ആവില്ല. കാരണം ഞാൻ അദ്ദേഹത്തിന്റെ സ്നേഹനിധിയായ ഭാര്യയല്ലേ, തങ്കക്കുടമല്ലേ. എൻ്റെ കെട്ടിയോൻ ക്ഷമിച്ചോളും. എൻ്റെ ഭർത്താവിന്റെ ആരോഗ്യത്തിന്റെ പ്രധാന ഘടകം വാട്ടർ പ്രൂഫ് ടെക്നോളജിയാണ്. ദേഹത്ത് വെള്ളാവാതിരിക്കാൻ വള്ളത്തെ പോലും കയറാത്ത ആളാ എൻ്റെ കെട്ടിയോൻ. തൊലിപ്പുറത്തുള്ള അണുക്കളെയൊക്കെ പച്ചവെള്ളം കൊടുക്കാണ്ട് കൊല്ലും പുള്ളിക്കാരൻ. ആളുടെ ആരോഗ്യത്തിന്റെ രണ്ടാമത്തെ രഹസ്യം ഭക്ഷണകാര്യത്തിലെ കൃത്യത. അതിലാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും പുള്ളിക്കാരനോട് അസൂയ. ഒരു ദിവസം രാത്രി ഞാൻ ഉറങ്ങിക്കിടക്കുമ്പോ എന്തോ ശബ്ദം കേട്ട് ഞെട്ടി എഴുന്നേറ്റ് നോക്കി. അപ്പതാ നമ്മുടെ ആരോഗ്യശ്രീമാനായ കെട്ടിയോൻ ഒരു മെഴുതിരി വെളിച്ചത്തിരുന്ന് പ്രകാശിക്കുന്നു. നോക്കുമ്പോ എന്താ, മക്കൾക്ക് വാങ്ങിയ ബ്രെഡ് പാക്കറ്റിലെ ബാക്കിയുള്ള 4 സ്ലൈസ് ബ്രെഡ് പടപടാന്ന് അടിച്ചു കയറ്റിക്കൊണ്ടിരിക്കുക. ക്ലോക്കിൽ 12 മണി അടിച്ചതും ബ്രെഡ് തീറ്റ അവസാനിച്ചതും ഒന്നിച്ചായിരുന്നു. എന്നിട്ട് നമ്മുടെ ഹിറ്റ്ലർ സിനിമയിലെ പാട്ട് സീൻ കഴിഞ്ഞ് ശോഭനയും കൂട്ടുകാരും നിന്ന് കിതയ്ക്കണ പോലെ കിതച്ചിട്ട് പുള്ളിക്കാരൻ എന്തൊക്കെയോ പിറുപിറുക്കുന്നുണ്ടായിരുന്നു. ഫുള്ളായിട്ട് എനിക്ക് മനസ്സിലായില്ലെങ്കിലും എക്സ്പയറി ഡേറ്റ് തീരുന്നതിന് മുൻപ് ബ്രെഡ് പാക്കറ്റ് കഴിച്ചു തീർത്തതിന്റെ സന്തോഷം പ്രകടിപ്പിച്ചതാണെന്ന് മാത്രം മനസ്സിലായി. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉണ്ടാ ഇതുപോലത്തെ കെട്ടിയോൻ? ഉണ്ടാ? ഇല്ലെങ്കിൽ ആരും ഇങ്ങോട്ട് ചോദിച്ചു വരണ്ട. എന്തായാലും ഈ മുതലിനെ ഞാൻ പുറത്തേക്ക് കൊടുക്കണില്ല. ഫുഡ് വ്ളോഗർ ആയി കഴിഞ്ഞാലേ ഹോട്ടലിൽ നിന്നും മറ്റും ഫ്രീ ആയിട്ട് ഫുഡ് കിട്ടുന്നു മനസ്സിലാക്കിയിട്ട് പുള്ളിക്കാരൻ പുതിയൊരു യൂട്യൂബ് ചാനൽ തുടങ്ങി, ചെക്കൻ 85. മൊബൈലും കൊണ്ട് നേരെ വെച്ച് പിടിച്ചു ഹോട്ടലിലേക്ക്. ഈ വണ്ടികൾക്കും ഡ്രസ്സുകൾക്കും മാത്രമല്ല, ഫുഡിനും ഉണ്ട് ആന്റി കളക്ഷൻ എന്ന് അവിടെ എത്തിയപ്പോൾ പുള്ളിക്ക് മനസ്സിലായത്. കാണുമ്പോൾ നല്ല കളർഫുൾ ആണെങ്കിലും കഴിച്ച നാടാകെ നാറും. പിന്നെ ഒരു നിമിഷം അവിടെ നിന്നില്ല. വീട്ടിൽ നിന്ന് പോലും ആരും സബ്സ്ക്രൈബ് ചെയ്യാത്ത യൂട്യൂബ് ചാനല് അപ്പൊ തന്നെ കുഴിച്ചുമൂടി വീട്ടിലോട്ട് തിരിച്ചു പോന്നു. പുള്ളിയുടെ ഈ അവസ്ഥയിലെ സഹതാപം തോന്നിയിട്ട് എൻ്റെ മോള് പുള്ളിക്കൊരു ഡയറ്റിംഗ് ആപ്പ് സജസ്റ്റ് ചെയ്തു. 24 മണിക്കൂറും ഈ ആപ്പിൽ നോക്കിയിരിക്കണ മനുഷ്യനെ ഡയറ്റിംഗ് ആപ്പിന് പകരം ഏതോ ഡേറ്റിംഗ് ആപ്പാണ് ഇൻസ്റ്റാൾ ചെയ്തതെന്ന് മനസ്സിലാക്കി കൊടുക്കാൻ എനിക്ക് കുക്കറിന്റെ പിടി ഒരു തല്ലണ്ട വന്നു. എന്റെ മുത്തിപ്പോ വീട്ടിലിരുന്നിട്ട് തുമ്മി കൂട്ടുന്നുണ്ടാവും. ഞാനിതൊക്കെ കൂടെ ഒന്ന് പറഞ്ഞാലും എന്റെ കെട്ടിയോൻ എന്നോട് ദേഷ്യമൊന്നും ആവില്ല. കാരണം ഞാൻ അദ്ദേഹത്തിന്റെ സ്നേഹനിധിയായ ഭാര്യയല്ലേ, തങ്കക്കുടമല്ലേ. എന്റെ കെട്ടിയോൻ ക്ഷമിച്ചോളും. പിന്നെ ഞാൻ ഈ ടോപ്പിക് ഇവിടെ എടുക്കാൻ കാരണം ചിരി ആരോഗ്യത്തിന് നല്ലതാണ് എന്നറിഞ്ഞോണ്ട് തന്നെയാ. അങ്ങനെ നോക്കുമ്പോ എന്റെ ഈ സ്റ്റാൻഡപ്പ് കോമഡി കേട്ട് നിങ്ങൾക്കാർക്കും ചിരി വന്നിട്ടില്ലെങ്കിൽ നിങ്ങളുടെ ഒക്കെ ആരോഗ്യം അവതാളത്തിലാണെന്ന് ഉള്ളതാണ് സത്യം. ഇനി ഞാൻ ഈ പറഞ്ഞതില് എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ഞാൻ വളർന്നു വരുന്ന ഒരു ചെടിയല്ലേ, ആ വൻമരങ്ങൾ ക്ഷമിക്കട്ടെ. നന്ദി, നമസ്കാരം. ആ സ്നേഹനിധിയായ മുത്ത് എവിടെ വന്നിട്ടില്ലേ അല്ലേ? ആ, പുള്ളിക്ക് ഇന്ന് ഓഫീസ് ഉണ്ട്. നേരിട്ട് തന്നെ ആൾക്ക് കൊടുക്കാനുള്ളതൊക്കെ കൊടുക്കണം എന്നായിരുന്നു എന്റെ ആഗ്രഹം. പറയാനുള്ളതൊക്കെ പറയാലോ. സ്റ്റാൻഡപ്പ് കോമഡിക്ക് അങ്ങനെ ഒരു ഗുണമുണ്ടല്ലോ. എന്നിട്ട് മറ്റേ ജാമ്യം എടുത്തിരിക്കുക. എനിക്കറിയാം എന്റെ ചക്കര മുത്ത് എന്താണ് തുമ്മുന്നുണ്ടാവും, എന്നെ ഒന്നും ചെയ്യൂല. അതും കൂടെ പറഞ്ഞാൽ എന്നെ ഇനി വീട്ടിൽ കയറ്റുള്ളൂ. അതുകൊണ്ടാണ് കെട്ടിയവനെ തന്നെ ട്രോളി അല്ലേ? ഓക്കെ, അപ്പം ഇനി ആദ്യം നമ്മുടെ ചടങ്ങെന്ന് പറയുന്നത് നമ്മുടെ കണ്ടസ്റ്റൻസ് ജഡ്ജിങ് പാനൽ മാർക്ക് ഇടുക എന്നുള്ളതാണ്. അവരുടെ മാർക്ക് ലോക്ക് ചെയ്തതിന് ശേഷം നമുക്ക് വൻമരങ്ങളുടെ അഭിപ്രായം ചോദിക്കാം. യെസ്, അപ്പം കണ്ടസ്റ്റൻസ് ജഡ്ജിങ് പാനൽ മാർക്ക് ഇട്ടോളൂ. ഓക്കെ, അപ്പൊ നമുക്ക് ജഡ്ജസിനോട് ചോദിക്കാം. നമുക്ക് ഒരുപാട് ചിരിക്കാനുള്ള മൊമെന്റ്സ് സിനിമകളിലൂടെ സമ്മാനിച്ച ബെനിച്ചേട്ടനോട് തന്നെ ആദ്യം ചോദിക്കാം. എനിക്ക് ഏറ്റവും ബെനിച്ചേട്ടാ. സിംസി, വളരെ നന്നായിരുന്നു. അതിൻ്റെ പ്രത്യേകത എനിക്ക് തോന്നിയത് വിമർശനം, ഇപ്പോൾ ഭർത്താവിനെ കുറിച്ചുള്ള വിമർശനങ്ങൾ സോപ്പിട്ട് പതിപ്പിച്ചാ പറഞ്ഞത്. അദ്ദേഹത്തെ ഒരു വശത്ത് ഇങ്ങനെ സോപ്പിടുന്നുണ്ട്, അന്ന് വിമർശിക്കുന്ന പോലെ കാര്യങ്ങൾ പറയുന്നുണ്ട്. മാത്രമല്ല വളരെ കാലിക പ്രസക്തമായ ഒരു വിഷയം അതിലൂടെ തമാശയിലൂടെ ആണെങ്കിലും കടന്നുപോയി.
അതായത് എക്സ്പയറി ഡേറ്റ് ആകുന്ന ഒരു ഭക്ഷണം 12 മണിക്ക് തന്നെ കഴിച്ച് തീർക്കുക, പിറ്റേ ദിവസം ആയിക്കഴിഞ്ഞാൽ എക്സ്പയറി എന്ന് പറയുന്നതിൻ്റെ ഒരു ലോജിക്ക് വളരെ രസമായിരുന്നു. എപ്പോഴും നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന തമാശകൾ തന്നെ പ്രസക്തമാകുന്നത് എപ്പോഴും അതിൽ കാലികമായിട്ടുള്ള ചില കണ്ടന്റുകൾ അടങ്ങിയിരിക്കുമ്പോൾ അതിന് വളരെ ശക്തി ഉണ്ടാവും. അപ്പോൾ ചിരിക്കുക മാത്രമല്ല, അതിനോടൊപ്പം ചെറിയൊരു ചിന്തയും ചെറിയൊരു സൂചനകളും കൊടുക്കുന്നു സമൂഹത്തിന് എന്നുള്ളത് വലിയ കാര്യം തന്നെയാണ്. അത് ഇത്തരം ഇതിൽ വന്നിട്ടുണ്ട്. അത് തന്നെയാണ് അതിൻ്റെ ഒരു ഹൈലൈറ്റ് ആയിട്ട് എനിക്ക് തോന്നിയത്. പിന്നെ സിംസിയുടെ പ്രസൻറ്റേഷൻ വളരെ രസമായിട്ട് തന്നെ പ്രസൻറ്റ് ചെയ്തു. ഒരു തട്ടും തടവും ഒന്നും ഇല്ലാതെ ഒഴുക്കോടെ തന്നെ സംസാരിച്ചു. ഏതായാലും നന്നായിരുന്നു, എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. ഓൾ ദി ബെസ്റ്റ്. താങ്ക് യു ചേട്ടാ. വിനയ ചേച്ചി. സിംസി ചിരിച്ചു, ഞാൻ നല്ല ഓണം ചിരിച്ചു കേട്ടോ. നന്നായിരുന്നു. ഒരു സ്റ്റാൻഡേർഡ് കോമഡിയാണ്, ഭയങ്കര സ്റ്റാൻഡേർഡ് ഉള്ള കോമഡിയാണ്. പിന്നെ ഈ എക്സ്പ്രഷനും കൊണ്ട് അതിൽ പറയുന്ന സംഗതികളിൽ കോൺട്രാസ്റ്റ് ആവാത്ത രീതിയിലാണ്, ചിലപ്പോഴൊക്കെ കോൺട്രാസ്റ്റ് ആണ് ഉണ്ടായിരുന്നത്. അതതിൻ്റെ ഒരു നല്ല ഭംഗി. പിന്നെ ഈ ബോഡി ലാംഗ്വേജ് എന്ന് പറയില്ലേ, ആ ബോഡി ലാംഗ്വേജിലൊരു കോമഡി ഉണ്ടായിരുന്നു, ആ ചിരിയിലൊരു കോമഡി ഉണ്ടായിരുന്നു. പല വിധത്തിൻ്റെ കോമഡിയല്ലേ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവുന്നത്. ഒന്ന് മറ്റുള്ളവരെ ഒന്ന് കളിയാക്കിയിട്ട് ഉണ്ടാക്കുന്ന കോമഡി, മറ്റൊന്ന് തന്നെ താൻ വിമർശിച്ച് തന്നെ താൻ ഇത് ചെയ്യുന്ന കോമഡി. വളരെ നന്നായിരുന്നു. എന്തൊരു ഫ്ലുവൻസി ടീച്ചർ അല്ലേ. അയ്യോ ടീച്ചറെ, ഇതിപ്പോൾ കേട്ടാൽ ഭർത്താവിൻ്റെ ഇത് എന്തായിരിക്കും? അതിന് ഞാനൊരു ഡിസ്ക്ലൈമറും കൂടെ വെക്കണം. ഇത് ജീവിച്ചിരിക്കുന്നവരോ മരിച്ചവരായ ഒരു ഭർത്താക്കന്മാരായിട്ടും ബന്ധമില്ല. കണ്ടോ, അതിപ്പോ പെട്ടെന്നാണോ തോന്നിട്ട് പറഞ്ഞത്? അതെ, വെരി വെരി ഇൻസ്റ്റന്റ് റിയാക്ഷൻ. വേറെ ഒരു കാര്യം കൂടിയുണ്ട് കോമഡിയിലെ. വളരെ നമുക്ക് ഏറ്റവും അടുപ്പുള്ള ആൾക്കാരെ കളിയാക്കിയിട്ട് പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. കാരണം അവർക്ക് വേദനിക്കില്ലെന്ന് നമുക്ക് വ്യക്തമായിട്ട് അറിയാം. വൈഫ്, അതുകൊണ്ടാണ് ചില ഭർത്താക്കന്മാർ വൈഫിനെ കുറിച്ച് പറഞ്ഞിട്ട്, ഇപ്പൊ ഇന്നസെന്റ് ഏട്ടൻ പ്രധാനമായും ആലിസേച്ചിനെ പറഞ്ഞിട്ടേ കോമഡികൾ പറയുള്ളൂ. അപ്പൊ ഞാൻ വീട്ടിലും വൈഫിനെയൊക്കെ കളിയാക്കിയിട്ട് പറയും. അപ്പൊ നമുക്കറിയാം അത് ഹ്യൂമർ ആണെന്ന് അവര് 100% എടുക്കുകയും അവർക്കത് വേദനിപ്പിക്കാതെ, അവർക്ക് ഒരിക്കലും വിഷമം ഉണ്ടാവില്ല, അവരും ചിരിക്കുള്ളൂ, അവരും ആസ്വദിക്കുള്ളൂ. അതുകൊണ്ട് ഭർത്താവിനെ പറഞ്ഞതിൽ തെറ്റൊന്നുമില്ല. ഇറ്റ് വാസ് വെരി നൈസ് സിംസി, ഇറ്റ് വാസ് വെരി നൈസ്. സിംസി തങ്കക്കുടമേ, ഇറ്റ് വാസ് വെരി വെരി നൈസ് സിംസി. എനിക്ക് ഈ സ്റ്റാൻഡപ്പ് കോമഡി വളരെ ഇഷ്ടം. ഇത് ഒരു എന്താ പറയുക, ഇത് റെഗുലർ ആയിട്ട് ഇല്ലാത്ത ഒരു പുതിയ ഒരു ടാസ്ക് പോലെ, ഒരു പുതിയ ഒരു ഇതായിരുന്നു, പെർഫോമൻസ് ആയിരുന്നു. ആൻഡ് ഇറ്റ് വാസ് വെരി നൈസ് സിംസി. എല്ലാം പറഞ്ഞതെല്ലാം എനിക്കും അത് വളരെ ഇഷ്ടപ്പെട്ടു. എക്സ്പയറി ഡേറ്റ് എന്നത് എൻ്റെ വീട്ടിൽ സ്ഥിരം നടക്കുന്ന ഒരു ഇതാണ്. ഇതെന്താ ഷൂട്ടിങ്ങിന് വരുന്നതിന് മുമ്പ് കൊണ്ട് കൊടുത്തിട്ട് വന്നതേ ഉള്ളൂ. ചുമ്മാ വെറുതെ ബ്രെഡ് വാങ്ങുക, പിന്നെ ഇഡ്ലി ദോശ ഒക്കെ ചെയ്തിട്ട്, പിന്നെ അമ്മ അതെന്തിനാമ്മ പിന്നെ അത് വാങ്ങി, അത് എക്സ്പയറി ഡേറ്റ് ആയിപ്പോയി അമ്മ, ഇത് വീഴ്ച കളയും. ഇങ്ങനെ കുറേ പ്രാവശ്യം എൻ്റെ വീട്ടിൽ നടന്നിട്ടുണ്ട്. സോ ഇറ്റ് വാസ് ലൈക്ക് സോ റിലേറ്റബിൾ. സോ ഇറ്റ് വാസ് എ വെരി ഗുഡ് പെർഫോമൻസ്. ഐ ലൈക്ഡ് ഇറ്റ്. ഗുഡ് ലക്ക്. താങ്ക് യു. ഓക്കെ മേല ചേച്ചി, താങ്ക് യു. പൂർണ്ണിമ ചേച്ചി. സിംസി നന്നായിരുന്നു സിംസി. ഇത് ഞാൻ വിചാരിക്കുക ഇതൊന്നും എനിക്ക് ഒരിക്കലും അവിടെ വന്ന് ഇതുപോലെയൊക്കെ ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ ആലോചിക്കുമ്പോൾ എനിക്ക് ഇപ്പോഴും കൈകാലും വിറയ്ക്കും. എങ്ങനെയാ ഒരു സ്റ്റേജിൻ്റെ മുമ്പിൽ അത് അവരെ ചിരിപ്പിക്കുക, നമ്മൾ സംസാരിക്കുക, അതിൻ്റെ ഒരു ബീറ്റ് ഉണ്ടല്ലോ, അത് കറക്റ്റായിട്ട് കിട്ടണ്ടേ. അത് ഭയങ്കര പാടുള്ള കാര്യമാണ്. ആ ടൈമിംഗ് എന്ന് പറയുന്ന ഒരു സംഭവം അല്ലേ, ടൈമിംഗ് ആണ് എല്ലാം ഇതിൻ്റെ അകത്ത്. പിന്നെ ബാക്കിയെല്ലാം ജഡ്ജസ് പറഞ്ഞിട്ടുണ്ട്. മെസ്സേജ് പറയാൻ എന്ന് പറയുന്ന ഒരു കാര്യം വളരെ റെലവെന്റ് ആയിട്ടുള്ള ഒരു മെസ്സേജ് പറഞ്ഞു പോയി എന്നുള്ളത്. പിന്നെ സേഫ്റ്റിക്ക് സിംസി തന്നെ ആദ്യം പറഞ്ഞു വെച്ചു, ഇനി അഥവാ നിങ്ങൾ ചിരിച്ചില്ലെങ്കിൽ നിങ്ങളുടെ ആരോഗ്യമാണ് കുഴപ്പമായിരിക്കും, എല്ലാവരും തയ്യാറാക്കി യഥാർത്ഥ ഹ്യൂമർ വേർ യു നോട്ട് ടു സർവൈവ്. അടിപൊളിയാണ്, നല്ല നല്ല രസമായിട്ടാണ് ഞാൻ കണ്ടത്. സിംസിയുടെ ബോഡി ലാംഗ്വേജും കണ്ണും സംസാരിക്കുന്ന രീതിയും നർമ്മവും ഹാസ്യവും എല്ലാം കറക്റ്റ് ആയിട്ടുണ്ടല്ലോ, അതിനൊരു താളമുണ്ട്. ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു കാണാൻ. ഓൾ ദ ബെസ്റ്റ്. ആദ്യമായിട്ടാണ് ചെയ്യണേന്ന് പറയുന്നു. ഐ എം വിഷിംഗ് യു ഗുഡ് ലക്ക്. താങ്ക് യു സോ മച്ച്. അതായത് ഈ വേദിയിൽ സ്റ്റാൻഡപ്പ് ചെയ്യണം എന്നുള്ളത് എൻ്റെ ഒരു ഡ്രീമായിരുന്നു.